അർത്ഥം. ഈ നന്മ അവശേഷിക്കുന്നവർ ഇപ്പോഴും നമുക്ക് ചുറ്റും ജീവിക്കുന്നുണ്ടെന്ന് പറയൂലേ. നന്മയുള്ളവർക്ക് മാത്രമാണ് ജീവിതത്തിൽ വിജയിക്കാനായിട്ട് പറ്റുള്ളൂ. ജെനുവിനിറ്റി എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു കാര്യം. അങ്ങനെ നന്മയുള്ള കുറച്ച് കൂട്ടുകാരുടെ ഒരു കഥയാണ് എനിക്ക് നെക്സ്റ്റ് പറയാനായിട്ടുള്ളത്. അത് നടക്കുന്നത് അങ്ങ് കോട്ടയത്താണ് കേട്ടോ. ഈ കോട്ടയത്ത് നടന്നൊരു കാര്യം നമ്മുടെ തൃശ്ശൂരിലോട്ടും നമുക്ക് കൊണ്ടുവരികയാണെങ്കിൽ കമ്പാരിറ്റീവ്ലി ബെറ്റർ തന്നെയാണ്. ശരിക്കും ഒരു അടിസ്ഥാന സൗകര്യങ്ങളും എത്തിയിട്ടില്ലാത്ത നമ്മുടെ കോട്ടയത്തിൽ ഒരു നക്ര പുതുവൽ കോളനിയിലാണ് ശരിക്കും ഈ ഒരു സംഭവം നടക്കുന്നത്. വേറെ ഒന്നുമല്ല, അടിസ്ഥാന ഒരു കോളനി എന്ന് പറയുമ്പോൾ തന്നെ അറിയില്ല, ഒരുപാട് പേര് താമസിക്കുന്നുണ്ടായിരിക്കും. അവിടെ കുടിക്കാനുള്ള വെള്ളമില്ല എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കമ്പാരിറ്റീവ്ലി അറിയാം, പിന്നെ വേറെ ഫെസിലിറ്റീസ് ഒന്നും ഉണ്ടാവില്ല. സി, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു മഹാപ്രളയത്തിൽ നിന്ന് കര കയറിയിട്ട് ഇല്ലാത്ത ആ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് 2000 ലിറ്റർ സംഭരണ ശേഷിയുള്ള ഉറവാൻ നമ്പർ 7 നമ്പർ 8 അത് വാട്ടർ ടാങ്കുകളാണ് അവിടെ നൽകാനായിട്ട് പോകുന്നത്. ശരിക്കും ഒരു നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ചെയ്യാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ. പാവപ്പെട്ടവർക്കാണെങ്കിലും ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും മേടിച്ചു കൊടുക്കാൻ പറ്റുന്നെങ്കിൽ അതാണ് ഏറ്റവും നല്ലൊരു കാര്യം. അതല്ല എന്റെയാണ് അല്ലെങ്കിൽ എല്ലാം എനിക്ക് ആ ഒരു ആറ്റിറ്റ്യൂഡിലുള്ളവരെ ഒന്നും നമ്മുടെ ലൈഫിൽ എവിടെയും എത്തിക്കാണുന്നില്ല. അപ്പൊ ഇത്രയും നല്ലൊരു കാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ ഉറവ എന്ന് പറയുന്ന ഒരു സംഭവമായിട്ട് മുമ്പോട്ട് പോകുന്ന എല്ലാവർക്കും നല്ലൊരു കിടലൻ ഹാറ്റ്സ് ഓഫ് ചെയ്യുന്നു. അപ്പൊ ഇത്രയും വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല എങ്കിലും ഒരു ചെറിയൊരു മിഠായിയാണ് നമുക്ക് മേടിച്ചു കൊടുക്കാൻ ആർക്കെങ്കിലും സഹായിക്കുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം മേടിച്ചു കൊടുക്കണം കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം ഒരാൾക്ക് കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിനോളം വലിയൊരു ഭാഗ്യം ലൈഫിൽ വേറെ ഒന്നും വരാനായിട്ടില്ല. അപ്പൊ കുറെ നല്ല പാട്ടുകളുടെ ബ്രേക്ക് ഞാൻ അങ്ങ് എടുക്കുകയാണ്. അപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന സൂപ്പർ ഹിറ്റ്സ് റെഡ്എഫ്എം എങ്ങും പോയി കളയരുത് കേട്ടോ. കൂടെയുള്ളത് മാഷെ ഞാൻ നീതു ആണ്. അപ്പൊ ഒക്കെ പറഞ്ഞ പോലെ വേറെ ഒന്നുമല്ല, കേൾക്കൂ കേൾക്കൂ കേട്ടോണ്ടേ.